മാതാജി, എങ്ങനെയാണ് നമ്മള് അറ്റൻഡൻസില് കേറുക? എങ്ങനെയാണ്? ഞാൻ ഇന്ന് കേറിയിട്ടുണ്ട് കേട്ടാ. ഈ ഗ്രൂപ്പ് 2 കേറിയിട്ടുണ്ട് കേട്ടാ മാതാജി. എങ്ങനെ അതില് എന്നും അറ്റൻഡൻസിൽ എങ്ങനെ എടുക്കുക? എനിക്കത് മനസ്സിലായിട്ടില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി, ഇപ്പൊ 8 PM ബാച്ചിനാണോ 9 മണിക്കുള്ളതിനാണോ ചോദിക്കുന്നത്? അല്ല, ഞാൻ 8 മണിക്ക് അറ്റൻഡ് ചെയ്തു. 8 മണിക്കുള്ളതിന് ഓൾറെഡി അറ്റൻഡൻസ് ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. എന്തോ ക്ലോസ് ചെയ്താ? അത് ക്ലോസ് ആയി കാണും. അയ്യോ, അപ്പൊ എന്താ ചെയ്യേണ്ടത്? അത് കുഴപ്പമില്ല മാതാജി, ഓൾറെഡി അത് സ്ക്രീൻഷോട്ട് എടുത്ത് കാണും. അപ്പൊ ആവശ്യം അറ്റൻഡ് ചെയ്തവരുടെ പേര് അതിനകത്ത് കാണും. കുഴപ്പമില്ല. അപ്പം അല്ല, എങ്ങനെ ചെയ്യാ? എന്താ ചെയ്യാ? അത് അറ്റൻഡൻസ് ലിങ്ക് വരുന്ന സമയത്ത് അതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും വേറൊരു സൈറ്റിലോട്ട് വരും മാതാജി. അപ്പൊ അതിനകത്ത് ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്താൽ മതി. എവിടെ? അറ്റൻഡൻസ് ലിങ്ക് ചാറ്റ് ബോക്സിൽ കാണും. അപ്പൊ അത് അതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും വേറൊരു സൈറ്റിലോട്ട് പോകും. അപ്പൊ അതിനകത്ത് ഡേറ്റ് സെലക്ട് ചെയ്യാൻ പറ്റും. അതെനിക്കറിയില്ല. അത് നമ്മള് മാതാജി അഡ്മിനായിട്ട് സംസാരിക്കാം. മാതാജി ക്ലാസ് തുടങ്ങിക്കോട്ടെ. മാതാജി വിളിക്കാട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയം ഉദീരയേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം ഭംഗം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീ ചൈതന്യമീശ്വരം പരമാനന്ദ മാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശാം. ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപീശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ നമാചാര്യപാദായ നിധൈകൃപപ്രദായിനേ ഗൗരവദാധാമദായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ.
ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ മുതിർന്നവർക്കായിട്ടുള്ള ലെവൽ 2 മലയാളം ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്കോൺ സ്ഥാപക ആചാര്യൻ ദിവ്യപൂജ്യ ശ്രീമദ് A.C. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഭഗവത്ഗീത 2ാമത്തെ ലെവൽ പഠനം ആരംഭിക്കാം. ഹരേ കൃഷ്ണ. ലെവൽ 1 കഴിഞ്ഞപ്പോ ഭഗവത്ഗീത എന്താണെന്നും എന്തിനാണ് ഭഗവത്ഗീത പഠിക്കുന്നതെന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തിനായിരിക്കും ഭഗവത്ഗീത പഠിക്കുക? ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത പഠിക്കുന്നതിന്റെ ഉദ്ദേശ്യം എന്താണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്. കൃഷ്ണാവബോധം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ ഏതായിരിക്കാം? കൃഷ്ണാവബോധം ഉണ്ടായി നമുക്ക് എവിടെ എത്തണം? ഹരേ കൃഷ്ണ. എവിടെ എത്തണം? ഭക്തിയുടെ സേവനം ചെയ്ത് നമുക്ക് എവിടെ എത്തണം? ഭഗവാന്റെ ധാമത്തിൽ എത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് കൃഷ്ണാവബോധം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ആധ്യാത്മികതയിൽ എത്തിച്ചേരണം. അപ്പൊ ആധ്യാത്മികതയിൽ എത്തിച്ചേരണമെങ്കിൽ ശാസ്ത്രഗ്രന്ഥങ്ങൾ പഠിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രഗ്രന്ഥമായിട്ടാണ് ഭഗവത്ഗീതയെ കണക്കാക്കുന്നത്. അപ്പോ കൃഷ്ണൻ തന്നെ നേരിട്ട് ഉപദേശിച്ചതാണ് ഭഗവത്ഗീത അർജുനന്. അതുകൊണ്ട് തന്നെ അതിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്, വിശ്വാസ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ലീലകളിലെ ഒരു പ്രധാനപ്പെട്ട സംഭവം നമുക്ക് ശ്രദ്ധിക്കാം. ഗീതാ പഠനത്തിന് ബുദ്ധിപരമായ ശ്രമങ്ങൾ എടുക്കുന്നതിനേക്കാൾ പരമപ്രധാനമായത് എന്താണെന്ന് ശ്രീല പ്രഭുപാദർ ഈ ലീലയ്ക്ക് നൽകിയ വിശദീകരണത്തിൽ ഊന്നി പറയുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. തമിഴ്നാട്ടിലെ എല്ലാവർക്കും അറിയാവുന്നതാണ് തമിഴ്നാട്ടിലെ ശ്രീരംഗം ക്ഷേത്രം. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പോലെയുള്ള ഒരു പ്രതിഷ്ഠയാണ്. അനന്ത പത്മനാഭ പ്രതിഷ്ഠയാണ് അവിടെ. ആ ക്ഷേത്രത്തിൽ ഒരു ബ്രാഹ്മണൻ ദിവസവും ഭഗവത്ഗീത പാരായണം ചെയ്യാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്നും അത്ര ശരിയായിട്ട് അദ്ദേഹത്തിന് വാക്കുകളൊന്നും ഉച്ചരിക്കാൻ അറിയില്ലാത്തത് കൊണ്ട് തന്നെ ദർശനത്തിൽ നിൽക്കുന്ന എല്ലാവരും അദ്ദേഹത്തെ കളിയാക്കുകയും തെറ്റായിട്ട് വാക്കുകൾ ഉച്ചരിക്കുന്നതിന് അതുകൊണ്ട് വിമർശിക്കുകയും ചെയ്തിരുന്നു. ഗീത പാരായണമല്ല ചൊല്ലുമ്പോൾ അദ്ദേഹത്തിന് രോമങ്ങൾ എഴുന്നു നിൽക്കുകയും കണ്ണുനീർ ധാരധാരയായി ഒഴുകുകയും ശരീരം ഇറക്കുകയും ഒക്കെ ചെയ്യും. അപ്പൊ അതെല്ലാം എല്ലാവരും കളിയാക്കുമായിരുന്നു. ഒരു ദിവസം ക്ഷേത്ര ദർശനത്തിന് ദക്ഷിണേന്ത്യ പര്യടന സമയത്ത് ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവത്ഗീത ഉപദേശിച്ച ഭഗവാന്റെ അവതാരമായ ചൈതന്യ മഹാപ്രഭു ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുകയും ഈ ബ്രാഹ്മണൻ ഈ ഗീത ചൊല്ലുന്നത് കേട്ട് അദ്ദേഹത്തിന് അതീവ സന്തോഷമുണ്ടായി. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഗീതയിലെ ഏത് ഭാഗമാണ് താങ്കൾക്ക് കൂടുതൽ ഇഷ്ടം? ഏത് ചൊല്ലുമ്പോഴാണ് താങ്കൾക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നതെന്ന് പറയാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പം ബ്രാഹ്മണൻ പറഞ്ഞു, എനിക്ക് എഴുത്തും വായനയൊന്നും അറിയില്ല, ഒട്ടും വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണ് ഞാൻ. എന്റെ ഗുരു പറഞ്ഞു നീ എല്ലാ ദിവസവും ഗീത ചൊല്ലണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം അത് പറഞ്ഞത് കൊണ്ട്, ഗുരു അങ്ങനെ ഉപദേശിച്ചത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ഗീത ചൊല്ലുന്നു, വായിക്കുന്നു. പക്ഷെ എല്ലാം തെറ്റായിട്ട് കൊണ്ട് വായിക്കുന്നു. പക്ഷെ അതൊക്കെ തെറ്റായിട്ടാണ് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നത്. അപ്പം ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ഞാൻ ഗീത വായിക്കുന്നു. ഞാൻ ഗീത വായിക്കുമ്പോൾ എൻ്റെ മുന്നിൽ അർജുനന്റെ തേരാളിയായിട്ട് സാരഥിയായിട്ടിരിക്കുന്ന ശ്രീകൃഷ്ണനെ മാത്രമേ ഞാൻ കാണാറുള്ളൂ. അദ്ദേഹം കറുത്തിട്ടാണ്, എന്നാൽ വളരെ സുന്ദരനുമാണ്. അർജുനന് ഉപദേശം നൽകുന്ന കൃഷ്ണനെ കാണുമ്പോൾ എനിക്ക് ദൈവികമായ ആനന്ദം ഉണ്ടാകുന്നു, ഞാൻ ആനന്ദത്തിൽ ആറാടുന്നു എന്ന്. അപ്പൊ ഈ മറുപടി കേട്ടിട്ട് ചൈതന്യ മഹാപ്രഭുവിന് വളരെ സന്തോഷം തോന്നി. കാരണം എന്തായിരിക്കും? അദ്ദേഹം ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ വിശ്വാസത്തോടും അർപ്പണ ബോധത്തോടും ഉൾക്കൊണ്ട് ഗുരുവിലും അതേപോലെ ഭഗവാനിലും അടിയുറച്ച് വിശ്വാസം അർപ്പിച്ചാണ് അദ്ദേഹം ഭഗവത്ഗീത പാരായണം ചെയ്തിരുന്നത്. അപ്പൊ അവിടെ അദ്ദേഹത്തിന് എന്തേ കാണാൻ സാധിച്ചു? ഭഗവാന്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അപ്പൊ ശ്രീല പ്രഭുപാദർ പറയുകയാണ്, പാണ്ഡിത്യത്തിലോ ഉച്ചാരണ ശുദ്ധിയിലോ അല്ല കാര്യം, ഗ്രന്ഥ പഠനം നടത്തുമ്പോൾ പാണ്ഡിത്യം തനിയെ വന്നുകൊള്ളും, എന്നാൽ
ആത്യന്തിക ലക്ഷ്യം എന്തായിരിക്കണം? സത്വഗുണത്തിലൂടെ എവിടെ എത്തണം? ശുദ്ധ ഭക്തിയിൽ എത്തുക, ഭഗവാനോട് അകമഴിഞ്ഞ പ്രേമം തോന്നുക, കൃഷ്ണ പ്രേമം നേടുകയാണ് ആത്യന്തിക ലക്ഷ്യം. അതിന് ശ്രീല പ്രഭുപാദർ ഒരു ഉദാഹരണവും പറയുന്നു. നമുക്കെല്ലാം അറിയാവുന്നത് പോലെ കുഞ്ഞ് ജനിച്ച് വീഴുന്നു, അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ കമരുന്നു, ഇഴയുന്നു, പിടിച്ച് നിൽക്കുന്നു, പിന്നെ പിടിച്ച് വേച്ച് നടക്കുന്നു. അപ്പൊ ക്രമേണയാണ് കുട്ടി നടക്കാനും അതേപോലെ തന്നെ ശരിയായിട്ട് നടക്കാനും ഓടാനും ഒക്കെ പഠിക്കുന്നത്. ഭഗവത്ഗീത പഠനവും അതുപോലെ തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പിച്ച വെച്ച് നടന്ന് ഓരോ അധ്യായങ്ങളായിട്ട് നമ്മൾ ഗൃഹസ്ഥമാക്കി നമുക്ക് ശുദ്ധ ഭക്തിയിൽ എത്താനായിട്ടുള്ള അവസരം ഗീത പഠനത്തിലൂടെ നമുക്ക് സാധിക്കും എന്നാണ് ശ്രീല പ്രഭുപാദർ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഒരു കുഞ്ഞിന്റെ ഉദാഹരണം പറഞ്ഞു. നമുക്കെല്ലാം അറിയാൻ പറ്റുന്ന ഒരു ഉദാഹരണം ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അഭ്യാസേന കൗന്ദേയ എന്നാണ് ഭഗവാൻ തന്നെ പറയുന്നത്. അപ്പൊ എന്തും പരിശീലനം കൊണ്ട് നമുക്ക് നേടാനായിട്ട് സാധിക്കും എന്നാണ് ഭഗവാൻ തന്നെ അർജുനനോട് ഉപദേശിക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ഭഗവത്ഗീത പഠനത്തിലേക്ക് കടക്കേണ്ടത്. ഹരേ കൃഷ്ണ. ശങ്കരാചാര്യ, ശിവഭക്തനായ ശങ്കരാചാര്യർ തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം പറയുന്നത് ഗീത ഏതുപോലെയാണ്? അമൃതിന്റെ നദി പോലെയാണ് ഗീത എന്നാണ്. അമൃതം എന്ന് പറയുന്നത് നാശമില്ലാത്തതാണ്. നദി എന്ന് പറയുമ്പോൾ അത് ഒഴുക്കുള്ളതാണ്. അപ്പൊ നമ്മളെ ഭക്തിയാകുന്ന നദി, അതിന്റെ ഒഴുക്കിലൂടെ നമുക്ക് ഭഗവത് പാദത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സഹായിക്കുന്ന ഒരു മഹത് ഗ്രന്ഥമായിട്ട്, ശാസ്ത്ര ഗ്രന്ഥമായിട്ട് ഭഗവത്ഗീതയെ നമുക്ക് കാണാം. ഭഗവാൻ അർജുനന് ഉപദേശിച്ചു, അർജുനനിലൂടെ നമ്മളേവരും അത് നേടുകയും ചെയ്യുന്നു, നമുക്ക് പകർന്നു കിട്ടുകയും ചെയ്തു. ഗുരുശിഷ്യ പരമ്പരയിലൂടെ നമുക്കത് കിട്ടുന്നു. ഹരേ കൃഷ്ണ. പറയുന്നു, ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, വളരെ ശ്രദ്ധയോടെ നമ്മൾ ഇത് പഠിക്കണം. അത് നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. ഇത് ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. ലൈഫ് മാനുവൽ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം. അത് ഒറ്റയ്ക്കല്ല മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മൾ കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിലൂടെ, നമുക്ക് സത്സംഗത്തിലൂടെ, സങ്കീർത്തനത്തിലൂടെ എല്ലാം നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് ശങ്കരാചാര്യർ ഗീതയെക്കുറിച്ച് പറഞ്ഞതായിട്ടാണ് ഇത് കാണുന്നത്. അടുത്ത് വരുന്നത് ഏതാണ്? കുരുവംശജരെ കുറിച്ചാണ്. നമ്മൾ എന്ത് പഠിക്കുമ്പോഴും നമുക്കതൊരു സ്വയം എന്ത് പ്രോഗ്രാമിന് നമ്മൾ പങ്കെടുക്കുമ്പോഴും സ്വയം പരിചയപ്പെടുത്തലുണ്ട്. ആരൊക്കെയാണ് അതിൽ പങ്കെടുക്കുന്നത് എന്ന് നമ്മൾ പഠിക്കും. അതേപോലെ ഇവിടെ ഇത് മഹാഭാരത യുദ്ധത്തിലെ ഒരു ഭാഗമാണ്. മധ്യഭാഗത്ത് വരുന്ന ഒന്നാണ് ഇത് ഭഗവത്ഗീത. അപ്പൊ ഇത് കുരുവംശജർ തമ്മിലുള്ള യുദ്ധമാണെന്ന് നമുക്ക് അറിയാം. അപ്പൊ കുരുവംശത്തെ കുറിച്ച്, അവരുടെ വംശാവലിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോ ഇവിടെ എന്താണ് ആദ്യം പറയുന്നത്? ശന്തനു മഹാരാജാവ്, അദ്ദേഹത്തിന് ഗംഗാദേവിയിൽ ആര് ജനിക്കുന്നു? സത്യവ്രതൻ ജനിക്കുന്നു. സത്യവ്രതൻ എന്നാണ് ഭീഷ്മരുടെ ആദ്യത്തെ പേര്. പിന്നീട് ഉഗ്രപ്രതിജ്ഞ എടുത്തപ്പോഴാണ് അദ്ദേഹത്തിന് ഭീഷ്മർ എന്ന പേര് കിട്ടുന്നത്. ശന്തനു മഹാരാജാവിന് ഗംഗാദേവിയിൽ ജനിക്കുന്നു ഭീഷ്മർ. സത്യവ്രതൻ, ശന്തനു മഹാരാജാവ് ഗംഗാദേവിയും, അതിന്റെ കഥയൊക്കെ നമുക്കറിയാം. സത്യവ്രതനെയും ആയിട്ട് ഗംഗാദേവി അപ്രത്യക്ഷമാകുന്നു. അതിനുശേഷം ശന്തനു മഹാരാജാവ് സത്യവതിയെ വിവാഹം കഴിക്കുന്നു. സത്യവതി എന്ന് പറയുന്നത് ഏതാണ്? മത്സ്യ രാജാവിന്റെ മകളാണ്. അപ്പോ പരാശര മുനി അദ്ദേഹത്തിന് സേവ ചെയ്തത് കാരണം പരാശര മുനിക്ക് സത്യവതിയെ, അതുപോലെ തന്നെ പറയുന്നത് ഒരു ഭഗവത് അവതാരം ഉണ്ടാകാനായിട്ടുള്ള സമയം എടുത്തു എന്നുള്ളതാണ് വേറൊരു കാരണം. അങ്ങനെ പരാശര മുനിക്ക് സത്യവതിയെ വിവാഹത്തിന് മുമ്പ് തന്നെ വ്യാസദേവൻ ജനിക്കുകയുണ്ടായി. വ്യാസദേവനാണല്ലോ മഹാഭാരത രചന നടത്തിയത്. ശന്തനുവിനും സത്യവതിയിൽ 2 മക്കളുണ്ടാകുന്നു. അതാണ് ചിത്രാംഗതനും വിചിത്ര വീരനും.
ചിത്രാംഗദൻ ആൻഡ് വിചിത്ര വീരൻ. അതില് ചിത്രാംഗദൻ നേരത്തെ മരണപ്പെടുന്നു. വിചിത്ര വീരൻ മാത്രമേ പിന്നീടുണ്ടായുള്ളൂ. വിചിത്ര വീരൻ അത് നമുക്ക് കഥ അറിയാം. ഭീഷ്മർ ഏതാണ് കാശി രാജാവിന്റെ 3 പെൺകുട്ടികളെ രാജകുമാരിമാരെ കൊണ്ടുവരുന്നതും വിചിത്ര വീരന് വേണ്ടിയിട്ട് അമ്പ പോകുന്നതും ആ കഥയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. എന്തായാലും അംബിക അംബാലിക ഇവർ രണ്ടുപേരും വിചിത്ര വീരനെ വിവാഹം കഴിക്കുന്നു. പക്ഷേ വിവാഹം കഴിച്ചെങ്കിലും മക്കൾ ഉണ്ടാകുന്നതിന് മുമ്പേ വിചിത്ര വീരൻ മരണപ്പെടുന്നു. അത് കഴിഞ്ഞ് സത്യവതി എന്ത് ചെയ്തു? വ്യാസദേവനോട് ഇവർക്ക് കുട്ടികളെ ജനിപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ അംബികയിൽ അത് ആരാണ്? ധൃതരാഷ്ട്രർ ജനിക്കുന്നു. അത് അംബിക ധൃതരാഷ്ട്രരെ കണ്ടപ്പോൾ തന്നെ കണ്ണടച്ചു എന്നാണ്. അതുകൊണ്ടാണ് ധൃതരാഷ്ട്രർ അന്ധനായി പോയത് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അംബാലികയില് പാണ്ഡു ജനിക്കുന്നു. അതേപോലെ തന്നെ വ്യാസദേവനെ കണ്ടപ്പോൾ അംബാലികയ്ക്കും പേടി തോന്നി, വിറച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ പാണ്ഡുവിന് ആ സ്വഭാവം കിട്ടി എന്നുള്ളതാണ് പറയുന്നത്, ഭയചകിതയായത് കാരണം. അംബികയുടെ ദാസിയിൽ പണ്ട് ആ കാലഘട്ടത്തിൽ ആ പതിവുണ്ട്. ദാസിമാരും അതേപോലെ രാജാവുമായിട്ട് അല്ലെങ്കിൽ രാജകുമാരനുമായിട്ട് അടുപ്പമുണ്ടാകുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിലാണ് വിതുരർ ജനിച്ചത്. വിതുരർ ആരായിരുന്നു എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. യമദേവനാണ് ശാപം മൂലം വിതുരരായിട്ട് ഭൂമിയിൽ ജനിച്ചത്, ശൂദ്ര സ്ത്രീക്ക് ജനിച്ചത് എന്നാണ്. മാണ്ഡവ്യ മുനിയുടെ ശാപം കാരണം. അത് കഴിഞ്ഞിട്ട് നമുക്കറിയാം ധൃതരാഷ്ട്രർക്ക് 100 ഗാന്ധാരിയിൽ 100 പുത്രന്മാരും 1 പുത്രിയും ഉണ്ടാകുന്നു. ദുശള എന്ന ഒരു മകളും 100 പുത്രന്മാരും ഉണ്ടാകുന്നു. പാണ്ഡുവിന് കുന്തി ദേവിയെ 3 പുത്രന്മാര്, യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ. മാദ്രി 2ാമത്തെ ഭാര്യ, ആ ഭാര്യയിൽ നകുല, സഹദേവന്മാർ ഉണ്ടാകുന്നു. ഇവരെല്ലാം ദേവന്മാരുടെ അനുഗ്രഹത്താൽ ജനിച്ച കുട്ടികളായിരുന്നു. അവര് പഞ്ചപാണ്ഡവന്മാർ എന്ന പേരിൽ അറിയപ്പെടുന്നു. മറ്റത് 100 പേരാണ്. കുന്തി ദേവിക്കും ഇതേപോലെ വിവാഹത്തിന് മുമ്പ് ഒരു മഹർഷിയായ ദുർവാസാവിനെ സേവിക്കുക മൂലം അദ്ദേഹം ഒരു വരം നൽകുകയും ആരെയാണ് ധ്യാനിക്കുന്നത് അവരിൽ നിനക്ക് പുത്രനുണ്ടാകും. അങ്ങനെ പരീക്ഷിച്ച് നോക്കിയപ്പോഴാണ് കർണൻ ഉണ്ടായത്. വിവാഹത്തിന് മുമ്പ് ഉണ്ടായ ഒരു മകനാണ് കർണൻ. കർണന് ഉപേക്ഷിക്കേണ്ടി വന്നു. യുധിഷ്ഠിരനും പഞ്ചപാണ്ഡവന്മാരും ദ്രൗപദിയെ വിവാഹം കഴിക്കുന്നുണ്ട്. അർജുനന്റെ 2ാമത്തെ ഭാര്യയായ സുഭദ്രയില് അഭിമന്യു എന്ന മകനും ജനിക്കുന്നു. അഭിമന്യു ഉത്തരയെ വിവാഹം കഴിക്കുന്നു. വിരാട് രാജാവിന്റെ മകളായ ഉത്തരയെ. ആ വിവാഹത്തിൽ പരീക്ഷിത്ത് എന്ന രാജകുമാരൻ ഉണ്ടാകുന്നു. പരീക്ഷിത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ പുത്രനായ ജയമേജയൻ രാജാവാകുന്നു. കൃഷ്ണൻ, ബലരാമൻ, സുഭദ്ര ഇവർ സഹോദരന്മാരായിട്ട് ആണ് നമ്മൾ ചരിത്രം കാണിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഒന്ന് ഓടിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മൾ ഭഗവത്ഗീതയിലേക്ക് കടക്കുകയാണ്. ഭഗവത്ഗീത എത്ര ശ്ലോകങ്ങളുണ്ട്? ഹരേ കൃഷ്ണ. എത്ര ശ്ലോകങ്ങളാണ്? 18. 18 അധ്യായങ്ങള്, 700 ശ്ലോകങ്ങൾ അല്ലെ? 18 അധ്യായം. 1,00,000 ശ്ലോകങ്ങളാണ് മഹാഭാരതത്തിലുള്ളത്. അതിന്റെ മധ്യഭാഗത്തായിട്ട് വരുന്ന ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങൾ. അത് 18 അധ്യായങ്ങളായിട്ടാണ്. മഹാഭാരത യുദ്ധം എന്ന് പറയുന്നത് ഭാരതത്തിലെ മിക്കവാറും എല്ലാ രാജാക്കന്മാരും പങ്കെടുത്ത ഒരു യുദ്ധമായതുകൊണ്ടാണ് അതിന് മഹാഭാരത യുദ്ധം എന്ന് പറയുന്നത്. ആ യുദ്ധത്തിൽ അത് 18 ദിവസം നീണ്ടു നിൽക്കുകയും ചെയ്തു. 18 അധ്യായം, 18 ദിവസത്തെ യുദ്ധം. ഈ 18 അധ്യായത്തിനെ 3 ഭാഗങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. 3 വിഭാഗത്തില് ആദ്യത്തെ വിഭാഗം എന്ന് പറയുന്ന 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങൾ അടങ്ങുന്ന കർമ്മയോഗ എന്നും, 2ാമത്തേത് 7 മുതൽ 12 വരെയുള്ള ഭക്തിയോഗ എന്നും, 3ാമത്തേത് 13 മുതൽ 18 വരെയുള്ള ജ്ഞാനയോഗ എന്നും. അതില്
രണ്ടാമത്തെ മധ്യത്തിൽ വരുന്ന ഭക്തിയോഗയാണ് ഏറ്റവും പ്രധാനം. കാരണം ഈ കലിയുഗത്തിൽ ഭക്തിയോഗ വഴിയെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധ്യമുള്ളൂ എന്നതുകൊണ്ടാണ് ഈ ഭക്തിയോഗ ഇതിന്റെ കർമ്മയോഗയുടെയും ജ്ഞാനയോഗയുടെയും മധ്യത്തിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഏത് യോഗ എന്താണ് യോഗ എന്ന് പറയുന്നത്? ഹരേ കൃഷ്ണ. യോഗ എന്താ അർത്ഥമാക്കുന്നത്? എന്താണ് ഹരേ കൃഷ്ണ യോഗ? ഹരേ കൃഷ്ണ യോഗ മീൻസ് ഭഗവാനുമായി ബന്ധപ്പെടുക, അല്ലെ? അതാണ് യോഗ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോഴത്തെ യോഗയല്ല, ഭഗവാനുമായി ബന്ധപ്പെടുന്നതിനെയാണ് യോഗ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ കർമ്മ യോഗയിലൂടെ, അതായത് ഏതാണ് യോഗ? കർമ്മ യോഗ എന്ന് പറയുമ്പോൾ ഫലനിഷ്ഠ കർമ്മങ്ങൾ അല്ലാത്തതിനെയാണ് കർമ്മയോഗത്തിൽ പഠിച്ചിരിക്കുന്നത്. നിഷ്കാമ കർമ്മങ്ങളാണ്. അപ്പൊ നിഷ്കാമ കർമ്മങ്ങൾ വഴി നമുക്ക് ഭഗവാനെ പ്രാപിക്കാം. പക്ഷെ അതിന്റെ അവസാന ഘട്ടത്തിൽ നമുക്ക് ഭക്തി ഇല്ലെങ്കിൽ ആ കർമ്മയോഗം കൊണ്ട് നമുക്ക് ഒരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ്. അതേപോലെ തന്നെ മൂന്നാമത്തെ ഘടകമായ 13 മുതൽ 18 വരെയുള്ള ജ്ഞാനകാന്ഡം, അതായത് അത് നമ്മൾ അന്വേഷണാത്മകമായിട്ട് ഭഗവാനെ കുറിച്ച് അറിയുക എന്നാണ്. ആരാണ് ഭഗവാൻ, ഭഗവാന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം എന്തൊക്കെയാണ്, എന്താണ് ആത്മാവ്, എന്താണ് പരമാത്മാവ് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് അതിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അത് നമ്മൾ പല അഷ്ടാംഗമാർഗം അങ്ങനെ പല യോഗകളിലൂടെ ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാനെ പ്രാപിക്കാനും നമ്മൾ പലരും ശ്രമം നടത്തുന്നു. ഈ കാലഘട്ടത്തിൽ അതിന് അത്രത്തോളം സാധ്യമല്ലാത്തത് അതുകൊണ്ടും കൂടെയാണ് ഭക്തിയോഗമാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള യോഗമെന്നും ഭഗവാനെ ഡയറക്റ്റ് ആയിട്ട് പ്രാപിക്കാൻ സാധിക്കുന്ന യോഗമായിട്ട് ഭക്തിയോഗത്തെ കണക്കാക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ഗുഹ്യമായ, രഹസ്യമായ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എന്ന അർത്ഥത്തിൽ അതിനെ മധ്യത്തിൽ കൊടുത്തിരിക്കുന്നതും അതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ പ്രഭുപാദർ പറയുന്നു, ഒരു എംപറർ ഒരു യുദ്ധത്തിന് പോകുമ്പോൾ മുന്നിലോ പിന്നിലോ ആയിരിക്കത്തില്ല, മധ്യഭാഗത്തായിരിക്കും സഞ്ചരിക്കുക. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായ എംപറർ പോകുന്നത് പോലെ തന്നെയാണ് പല യോഗകളിൽ ഉള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട യോഗയായ ഭക്തിയോഗ മധ്യത്തിൽ വച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഭഗവത്ഗീത പഠനത്തിൽ മധ്യഭാഗത്തായിട്ടാണ് ഈ യോഗ വച്ചിരിക്കുന്നത്. അപ്പം കർമ്മയോഗവും ജ്ഞാനയോഗം ചെയ്താലും നമ്മൾ ഭക്തിയോഗയിൽ എത്തുന്നില്ല എങ്കിൽ നമുക്ക് ഈ യോഗകൾ ചെയ്തത് കൊണ്ട് ഏത് യോഗകൾ ചെയ്താലും പ്രയോജനമില്ല എന്നാണ്. ഭഗവാനെ നമുക്ക് പ്രാപ്യമാക്കാനായിട്ട് അത് നമ്മളെ സഹായിക്കത്തില്ല എന്നാണ് പറയുന്നത്. അപ്പം ഭഗവത്ഗീതയുടെ കാതലായ സന്ദേശം എന്നത് എന്താണ്? പരമോന്നത പുരുഷനായ ഭഗവാനോടുള്ള ഭക്തി, അദ്ദേഹത്തിനോടുള്ള ഭക്തിയുത സേവനം, കൃഷ്ണാവബോധത്തിലെത്തുകയും അദ്ദേഹത്തിനോട് ഭക്തി തോന്നി അദ്ദേഹത്തിന് സേവനം ചെയ്യുകയും ഭക്തിയുത സേവനം ചെയ്യുകയും അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം തേടുകയുമാണ് ഭഗവത്ഗീതയുടെ കാതലായ സന്ദേശം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 18 അധ്യായങ്ങൾ പഠിക്കുന്നത്. അതിൽ ആദ്യത്തെ അധ്യായമായ കർമ്മയോഗത്തിൽ, ആദ്യത്തെ യൂണിറ്റായ കർമ്മയോഗത്തിലെ 6 അധ്യായങ്ങൾ നമ്മൾ പ്രവൃത്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കുക എന്നതും അവസാനത്തത് നമ്മൾ ഭഗവാനെ ജ്ഞാനത്തിലൂടെ നേടുക എന്നതും മധ്യത്തിൽ വരുന്നത് ഭക്തിയിലൂടെ ഭഗവാനെ നേടുക എന്നതും പ്രാപിക്കുക എന്നതുമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിക്കുന്ന ഏതൊരാൾക്കും ഭക്തിയോഗയിലൂടെ എളുപ്പം ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധ്യമാകും എന്നാണ് ഭഗവത്ഗീത പഠനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നതാണ്. ഭഗവത്ഗീത അടുത്ത് എങ്ങനെ പഠിക്കണം എന്നുള്ളതും പ്രഭുപാദർ പറയുന്നുണ്ട്. ഗീതാ മഹാത്മ്യത്തിൽ ഭഗവത്ഗീതയുടെ പഠനത്തിന്റെ പ്രാധാന്യം പറയുന്നുണ്ട്. അത് വളരെ സൂക്ഷ്മതയോടെ പഠിക്കേണ്ട ഒന്നാണ്. ഇവിടെ ഇത് മധ്യത്ത് കൊടുത്തിരിക്കുന്ന എന്തുകൊണ്ടാണെന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. വളരെ ശ്രദ്ധയോടെ പഠിക്കേണ്ടതാണ് ഭഗവത്ഗീത പഠനം എന്നാണ് ശ്രീല പ്രഭുപാദർ കൊടുത്തിരിക്കുന്നത്. കാരണം എന്താണ്? നമ്മൾ സൂക്ഷ്മതയോടെ പഠിച്ചില്ലെങ്കിൽ, നമ്മൾ ചിലർ തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ
വീഡിയോ ഒന്നും ഓൺ ചെയ്യാറില്ല. കാരണം എന്താ, അവര് ക്ലാസ് ലിങ്കിൽ കയറിയിട്ട് അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ മുഴുകും. അങ്ങനെ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഭഗവത്ഗീത ശ്രദ്ധിച്ച് പഠിക്കുന്നില്ല, ശ്രദ്ധയോടെ കേൾക്കുന്നില്ല. അപ്പൊ കേട്ടാല് ശ്രവണമാണല്ലോ ആദ്യമായിട്ട് വേണ്ടത്. അപ്പൊ നന്നായിട്ട് ശ്രവിച്ചാല് അത് നമുക്ക് നന്നായിട്ട് ഉൾക്കൊണ്ട് അത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് പരിശീലിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ അത് ജോലിയിൽ വ്യാപൃതരായിട്ട് ഇരുന്നല്ല നമ്മൾ ഭഗവത്ഗീത പഠനം നടത്തേണ്ടത് എന്നാണ് ഇവിടെ പ്രഭുപാദർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത് പറയുന്നു, ഒരു കൃഷ്ണ ഭക്തന്റെ സഹായത്തോടു കൂടി വേണം അത് ചെയ്യാൻ എന്ന് പറയുന്നുണ്ട്. കാരണം എന്താണ്, നമ്മൾ പലപ്പോഴും ബുക്കുണ്ട്, നമ്മൾ വിചാരിക്കും ഒന്ന് വായിച്ചങ്ങ് പഠിച്ചു കളയാം തനിയെ എന്ന് വിചാരിക്കും. അങ്ങനെ നമ്മൾ തനിയെ വായിച്ച് പഠിക്കാമെന്ന് വിചാരിച്ചാൽ നമ്മൾ ഒരിടത്തും എത്തത്തില്ല. ഇത് രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്, അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഒരു ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വരുന്ന ഒരു ഗുരു നമുക്ക് അതിനെ ലളിതമാക്കി തരും. അത് പറഞ്ഞു തരികയാണെങ്കിൽ നമുക്കത് ലളിതമായിട്ട് തോന്നും. അപ്പൊ നമുക്ക് വായിച്ചാല് മനസ്സിലാകുകയും ചെയ്യും. കേട്ടാൽ മാത്രം പോരാ, നമ്മൾ പഠിക്കുകയും വേണം, വായിക്കുകയും വേണം. അതിനാണ് ഭഗവത്ഗീത യഥാരൂപം പ്രഭുപാദർ എഴുതിയിരിക്കുന്നത് തന്നെ. അപ്പൊ നമുക്ക് വായിച്ച് പഠിക്കാനായിട്ടും അതുകൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ മറ്റു ഗ്രന്ഥങ്ങളിൽ ഇല്ലാത്തതെല്ലാം ഭഗവത്ഗീതയിലുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ മനുഷ്യ ജീവിതം ഫലവത്തായിട്ട് ഉപയോഗിക്കാൻ ആവശ്യമുള്ള എല്ലാ നിർദ്ദേശങ്ങളും അതൊരു വഴികാട്ടിയായിട്ട് നമ്മുടെ ജീവിതകാലത്തിൽ ഉടനീളം നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകും. അപ്പൊ എല്ലാ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലെ ജ്ഞാനവും ഇതിലുണ്ടാകും. മറ്റു ഗ്രന്ഥങ്ങളിൽ ഇല്ലാത്തതും ഭഗവത്ഗീതയിൽ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇത് നമ്മൾ സ്വാർത്ഥ താല്പര്യത്തോടെ എനിക്ക് മാത്രം ഞാൻ അറിഞ്ഞത് വേറെ ആർക്കും പകർന്നു കൊടുക്കത്തില്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. വിദ്യ കൊടുക്കും തോറും ഏറിടം ജ്ഞാനമാണ് ഭഗവത്ഗീത. ജ്ഞാനം എന്തേ കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറും ഏറിടം. മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ പഠിക്കുക, കേൾക്കുക, ഗുരുവിൽ നിന്ന് കേൾക്കുക, നമ്മളത് മനസ്സിൽ ഉറപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. എത്രത്തോളം പേർക്ക് കൃഷ്ണാവബോധം വളർത്താൻ പറ്റുമോ അത്രയും ഭഗവാൻ അത് ഇഷ്ടമാകും എന്നാണ്. നമ്മുടെ സേവനം അത്രയ്ക്ക് ഭഗവാൻ ഇഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ്. ഇത് പൂർണ്ണമായിട്ടും ഭഗവാൻ തന്നെ പറഞ്ഞതുകൊണ്ട് വിശ്വാസ്യമുള്ള ശുദ്ധമായ ഒരു ഗ്രന്ഥമാണ്. ഭഗവാൻ നേരിട്ട് അർജുനന് ഉപദേശിച്ച ഡയറക്റ്റ് പർപ്പസ്ഫുൾ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് പോലെയാണ് നേരിട്ട് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് എന്താണ്, അത് വളരെ കൃത്യമായതാണ്, വളരെ വിശ്വാസമുള്ള ഭഗവാൻ തന്നെ പറഞ്ഞതുകൊണ്ട് എല്ലാവർക്കും അതേപടി വിശ്വസിക്കാം. യഥാരൂപത്തിൽ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതാണ്. വെറും 45 മിനിറ്റാണ് അർജുനന് ഉപദേശം കൊടുത്തത്. എങ്കിൽ പോലും മാനവരാശിക്ക് യുഗങ്ങളിലൂടെ എത്ര യുഗങ്ങൾ കഴിഞ്ഞാലും അത് കൈമാറി കിട്ടാം. അവരുടെ ജീവിതത്തിന് ഒരു വഴികാട്ടിയായിട്ട് അത് എന്നും നിലനിൽക്കും എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതില് ഈ ഭഗവത്ഗീത അതിന്റെ വിവർത്തനം ചെയ്യാനും ഭാവാർത്ഥം എഴുതാനും ഒക്കെ ശ്രീല പ്രഭുപാദരെ സഹായിച്ച പ്രധാനപ്പെട്ട വ്യക്തികൾ ഇതിലുണ്ട്. ആ വ്യക്തികളാണ് പ്രമുഖരായിട്ടുള്ളവരാണ് ശ്രീല ബലദേവ് വിദ്യാഭൂഷൺ, പിന്നെ അത് കഴിഞ്ഞിട്ട് ശ്രീല വിശ്വനാഥ ചക്രവർത്തി, ശ്രീല ശ്രീധര സ്വാമി, ശ്രീപാദ് രാമാനുചാര്യ എന്ന 4 പ്രമുഖ പണ്ഡിതന്മാരാണ്, ഭക്തരാണ്, പരമഭക്തരും കൂടെയാണ് ഇവർ 4 പേരും. ശ്രീല ബലർ ഓടിച്ചു പറയാൻ അദ്ദേഹം 18ാം നൂറ്റാണ്ടില് 1700 മുതൽ 1793 വരെ ഒഡീഷയിലാണ് ജീവിച്ചത്. പ്രഗത്ഭനായ ഗൗഡീയ വൈഷ്ണവ ആചാര്യനായിരുന്നു. അദ്ദേഹമാണ് ആദ്യമായിട്ട് ഗൗഡീയ ഭാഷ്യം രചിച്ചത്. ആ കൃതിയുടെ പേര് വേദാന്ത സൂത്ര ഭാഷ്യം എന്നായിരുന്നു. അദ്ദേഹം പിന്നീട് വിശ്വനാഥ ചക്രവർത്തിക്ക് ശേഷം വൈഷ്ണവ ഗൗഡീയ മഠത്തിന്റെ അധിപനായിട്ട് മാറുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വ്യാഖ്യാനങ്ങളെല്ലാം രൂപ ഗോസ്വാമി, വിശ്വനാഥ ഗോസ്വാമി, ശ്രീല
ശ്രീല ജീവ ഗോസ്വാമി ഇവർക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടതാണ്. അതെല്ലാം അവര് പഠിക്കുന്നുണ്ടായിരുന്നു, ഉപയോഗിക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയ്ക്ക് പ്രമുഖനായ ഒരു ഭക്തനായിരുന്നു, ഗൗഡീയ ഭക്തനായിരുന്നു ശ്രീല ബലദേവ് ഗോസ്വാമി. അടുത്ത് വരുന്ന ശ്രീല വിശ്വനാഥ ചക്രവർത്തി. അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേരെന്ന് പറയുന്നത് ഹരിവല്ലഭൻ എന്നായിരുന്നു. അദ്ദേഹത്തിന് ചക്രവർത്തി എന്ന സ്ഥാനപ്പേര് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ഭക്തന്മാരും നൽകിയത്. അതായത് ഒരു വലിയ സ്വാധീന വലയം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്, എപ്പോഴും വലയം ചെയ്യപ്പെട്ടിരുന്നത് കൊണ്ടാണ് ചക്രവർത്തി എന്നുള്ള പേര് വന്നത്. വർത്തി ചക്ര എന്നുള്ളതാണ് അതിന്റെ പേര്. അപ്പൊ അദ്ദേഹവും 1654 വെസ്റ്റ് ബംഗാളില് ജനിച്ചയാളാണ് അദ്ദേഹം. പക്ഷെ കുടുംബജീവിതം താല്പര്യമില്ലാത്തത് കൊണ്ട് അദ്ദേഹം മുഴുവൻ ജീവിതവും വൃന്ദാവനത്തിലാണ് ചെലവഴിച്ചത്. അദ്ദേഹവും ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന നമുക്ക് നൽകിയ ഒരു ഭക്തനായിരുന്നു അദ്ദേഹമാണ് ഗുരു അഷ്ടകം രചിച്ചത്. നമ്മള് മംഗളാരതിക്ക് ചൊല്ലുന്ന ഈ കീർത്തനമാണ് അദ്ദേഹത്തിന്റെ സംഭാവനയായിട്ട് നമുക്ക് നൽകിയിട്ടുള്ളത്. 20-ലേറെ ബുക്കുകൾ, പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിക്കുകയുണ്ടായി. ഇതിന് പുറമെ അടുത്ത് വരുന്നത് ശ്രീധര സ്വാമിയാണ്. അദ്ദേഹം 14-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ഒഡീഷയിലാണ് ജനിച്ചത്. ശ്രീമദ് ഭാഗവത വ്യാഖ്യാനം അദ്ദേഹം രചിച്ചു. ഭാവാർത്ഥ ദീപിക എന്നാണ് ആ കൃതിയുടെ പേര്. അത് ഒറിജിനൽ സംസ്കൃതത്തിന് അതേപോലെ തന്നെ അർത്ഥം കൊടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ചൈതന്യ മഹാപ്രഭു എല്ലാം വളരെയധികം പുകഴ്ത്തി പറഞ്ഞ ഒരു കൃതിയാണ് ഇത്. ഈ കൃതിയാണ് ശ്രീല പ്രഭുപാദർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിന് ഒരു റെഫറൻസ് ബുക്കായിട്ട് ഇത് അദ്ദേഹം ഉപയോഗിക്കുകയുണ്ടായി എന്നാണ്. അദ്ദേഹം പല പല വ്യാഖ്യാനങ്ങൾ രചിച്ചു. ഗീത, വിഷ്ണു പുരാണം, അങ്ങനെ പല പല രചനകളും അദ്ദേഹം നടത്തി. അപ്പൊ അദ്ദേഹവും വലിയ ഒരു ഭക്തനായിട്ട് അറിയപ്പെടുന്നു. അടുത്ത് വരുന്ന ശ്രീപാദ് രാമാനുചാര്യ ആണ്. അദ്ദേഹം തമിഴ്നാട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ തത്വം എന്ന് പറയുന്നത് വിശിഷ്ട അദ്വൈതമാണ്. അദ്ദേഹത്തിന് പറയുന്ന ലക്ഷ്മണന്റെ അവതാരമായിട്ടാണ് അദ്ദേഹത്തെ കണക്കാക്കപ്പെടുന്നത്. ശ്രീരാമചന്ദ്രന്റെ സഹോദരനായ ലക്ഷ്മണന്റെ അവതാരമായിട്ട് അദ്ദേഹത്തെ കണക്കാക്കുന്നു. വിശിഷ്ട അദ്വൈതമാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതി. അദ്ദേഹം ആത്മാവിന്റെയും എല്ലാ ആത്മാക്കളുടെയും അതേപോലെ തന്നെ വ്യക്തിപരമായ ആത്മാക്കളുടെയും യൂണിറ്റി, ഐക്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. അതാണ് വിശിഷ്ട അദ്വൈതം എന്നാണ് അദ്ദേഹത്തിന്റെ തത്വശാസ്ത്രത്തെ പറയുന്നത്. അദ്ദേഹം അദ്വൈതവും ഉണ്ട്, അതേസമയം ദ്വൈതവും രണ്ടും കൂടെ കൂട്ടിയിണക്കിയുള്ള ഒരു ഫിലോസഫി ആയിരുന്നു അദ്ദേഹത്തിന്റെ ശരീരം മമ്മിയായിട്ട് ശ്രീരംഗ ക്ഷേത്രത്തിൽ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ 4 പ്രധാനപ്പെട്ട ഭക്തരുടെ ഏറ്റവും പ്രധാനപ്പെട്ട 4 ഭക്തരാണ്. അവരുടെ സംഭാവനകൾ എല്ലാം നമ്മുടെ ശ്രീല പ്രഭുപാദർക്ക് ഒരു വഴികാട്ടിയായി പ്രവർത്തിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അടുത്ത് നമ്മൾ ശ്ലോകത്തിലേക്ക് വരുമ്പോൾ നമ്മൾ 700 ശ്ലോകം ഉണ്ടെന്ന് മനസ്സിലാക്കി. അതില് 82%, അതായത് 574 ശ്ലോകങ്ങളും ഭഗവാന്റേതായിട്ടാണ്. ഇത് വിദുരരുടെയും അതേപോലെ ധൃതരാഷ്ട്രരുടെയും ഒരു സംഭാഷണ രൂപത്തിലാണ് പറയുന്നത്. ഭാഗവതവും സംഭാഷണ രൂപത്തിലുള്ളതാണ്. അപ്പൊ ഇതും സംഭാഷണ രൂപത്തിലാണ് ഇതിന്റെ രചന നടത്തിയിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റേതായിട്ട് 574 ശ്ലോകവും അർജുനന്റേതായിട്ട് 84 ശ്ലോകവും 12%, സഞ്ജയന്റേതായിട്ട് 41 ശ്ലോകവും 5.9% ശ്ലോകവും, അതേസമയം ധൃതരാഷ്ട്ര ഇതിന്റെ തുടക്കക്കാരനായിട്ടുള്ള ധൃതരാഷ്ട്രതായിട്ട് ഒരൊറ്റ ശ്ലോകം മാത്രമേ ഉള്ളൂ. ആദ്യത്തെ ഒരൊറ്റ ശ്ലോകം, അതായത് 0.1% ആയിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. അപ്പോൾ കൂടുതലും ഭഗവാന്റേതാണ്. അർജുനൻ സംശയങ്ങൾ ചോദിക്കുന്നു, അഭിപ്രായങ്ങൾ പറയുന്നു. സഞ്ജയൻ യുദ്ധരംഗത്ത് കാണുന്ന കാര്യങ്ങളെല്ലാം ധൃതരാഷ്ട്രത്തെ പറഞ്ഞു കേൾപ്പിക്കുന്നു. ധൃതരാഷ്ട്രർ സഞ്ജയനോട്
തുടക്കത്തിൽ ചോദിക്കുന്നു, അവിടെ എന്ത് നടക്കുന്നു കുരുക്ഷേത്രത്തിൽ എന്ന്. അങ്ങനെയാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊരു സംവാദ രൂപത്തിലാണ് ഇതിന്റെ രചന നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. അപ്പോ ആദ്യത്തെ അധ്യായം എന്ന് പറയുന്നത് എന്താണ്? കർമ്മയോഗമാണ് ആദ്യത്തെ യൂണിറ്റ്. അതിൽ 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങൾ. അതിൽ 1-ാം അധ്യായം എന്ന് പറയുന്നത് കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം, അല്ലെങ്കിൽ അർജുനന്റെ വിഷാദയോഗം എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. ഇത് 2 വിഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. 1-ാം വിഭാഗം എന്ന് പറയുന്നത് 1 മുതൽ 27-ാമത്തെ ശ്ലോകം വരെയുള്ളത്. അതിൽ 3 ഘടകങ്ങളായിട്ട് നമുക്ക് കാണാം. ABC 3 ഘടകങ്ങൾ. 1-ാമത്തേതില് എയില് കുരുക്ഷേത്ര യുദ്ധത്തിന്റെ സന്നാഹങ്ങളാണ്, തയ്യാറെടുപ്പുകൾ അല്ലെങ്കിൽ ഒരുക്കങ്ങളാണ് അതിൽ കാണുന്നത്. അതായത് 1 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങൾ എന്ത് കാണിക്കുന്നു? യുദ്ധ സന്നാഹങ്ങൾ കാണിക്കുന്നു. ബി 2-ാമത്തേതില് പാണ്ഡവ വിജയ ലക്ഷണങ്ങളാണ് കാണിച്ചിരിക്കുന്നത്, 12 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങൾ. 3-ാമത്തേതിലാണെങ്കിൽ ഭക്തവത്സലനായ ശ്രീകൃഷ്ണന്റെ പ്രവർത്തികൾ, അല്ലെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് കരുണ ചൊരിഞ്ഞത് എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്, 21 മുതൽ 27 വരെയുള്ള ശ്ലോകങ്ങൾ. ഇതിന്റെ 2-ാം ഭാഗം എന്ന് പറയുന്നത് 28 മുതൽ 46-ാമത്തെ ശ്ലോകം വരെയുള്ളതാണ്. അതിൽ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള 5 കാരണങ്ങൾ, അതിൽ 4 കാരണങ്ങൾ ഇതിൽ വ്യക്തമായി പറയുന്നു. 5-ാമത്തെ കാരണം 2-ാമത്തെ അധ്യായത്തിൽ 6-ാമത്തെ ശ്ലോകത്തിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ 5 കാരണങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. എന്താണ്? അനുകമ്പ, സന്തോഷമില്ലായ്മ, പാപഭയം, അതേപോലെ തന്നെ കുടുംബ പാരമ്പര്യം നഷ്ടപ്പെടും, തീരുമാനം എടുക്കാൻ കഴിയാത്തത് എന്നതാണ് 5 കാര്യങ്ങളായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ തുടക്കത്തിലുള്ള ധൃതരാഷ്ട്രരാണ് തുടങ്ങി വെക്കുന്നത്. അവിടെ പറയുന്നുണ്ട്, ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. അപ്പൊ ധൃതരാഷ്ട്ര സഞ്ജയന്റെ അടുത്ത് ചോദിക്കുന്നു, ആരാണ് സഞ്ജയൻ? ഹരേ കൃഷ്ണ. സഞ്ജയൻ ആരാണ്? ഹരേ കൃഷ്ണ. സഞ്ജയൻ ആരാണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധൃതരാഷ്ട്രയുടെ മന്ത്രി. മന്ത്രിയാണ്. പിന്നെ അതേപോലെ തന്നെ വ്യാസദേവന്റെ ഒരു ഉത്തമ ശിഷ്യനായിട്ട് വരുന്നു. അദ്ദേഹമാണ് എന്ത് ചെയ്തത്? ദിവ്യദൃഷ്ടി നൽകിയതും കുരുക്ഷേത്രത്തിൽ നടക്കുന്ന സംഭവങ്ങൾ രാജകൊട്ടാരത്തിൽ ധൃതരാഷ്ട്രരോടൊപ്പം ഇരുന്ന് അദ്ദേഹത്തിന് അത് ദർശിക്കാനായിട്ട് സാധിക്കുകയും അന്ധനായ ധൃതരാഷ്ട്രർക്ക് അതിന്റെ ഒരു റണ്ണിങ് കമന്ററി പോലെ അദ്ദേഹത്തിന് നൽകാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു, അല്ലെ? അപ്പോ ഇവിടെ 1-ാമത്തെ വിഭാഗത്തില് നമ്മൾ നമുക്കിതുകൊണ്ട് പഠിച്ചതുകൊണ്ട് എന്ത് പ്രയോജനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. വെറുതെ ധൃതരാഷ്ട്ര ചോദിച്ചു, സഞ്ജയൻ പറഞ്ഞു, ഭഗവാൻ അർജുന ഉപദേശം കൊടുത്തു എന്നത് വെറുതെ പഠിച്ചു പോവുകയല്ല. ഇത് നമ്മുടെ ജീവിതത്തില്, ദൈനംദിന ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യണം എന്നുള്ളത് നമ്മൾ ഇതിൽ നിന്ന് പഠിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രാധാന്യം. അതേപോലെ തന്നെ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ സംരക്ഷണത്തിന് ഭഗവാൻ ഓടിയെത്തും. അദ്ദേഹം എപ്പോഴും നമ്മുടെ ഭക്തരുടെ, ശുദ്ധ ഭക്തരുടെ ആത്മാർത്ഥ സേവകനായിരിക്കും എന്നതാണ് അർജുനന്റെ തേരാളിയായിട്ട് അദ്ദേഹം എത്തിയതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ശുദ്ധ ഭക്തന്റെ സേവകനാണ് അദ്ദേഹം. നമ്മൾ എപ്പോഴും പറയും, ഭാഗ്യം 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 കൊണ്ട് രക്ഷപ്പെട്ടു, ഭാഗ്യം കൊണ്ട് ജോലി കിട്ടി, ഭാഗ്യം കൊണ്ടാണ് ആക്സിഡന്റിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടത്. അതേപോലെ തന്നെ പണത്തിന് ബുദ്ധിമുട്ടായിരുന്നപ്പോ ഭഗവാൻ സഹായിച്ചു, അല്ലെങ്കിൽ ഭാഗ്യം കൊണ്ട് നമുക്ക് ധനം അപ്പൊ കിട്ടി, കാര്യം സാധിച്ചു എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ ഇതൊക്കെ വാസ്തവത്തിൽ നമുക്ക് ഒരു പ്രശ്നം വരുമ്പോ ഭഗവാൻ നമ്മുടെ സഹായത്തിന് എത്തിയതാണ് ആ കാര്യങ്ങളെല്ലാം. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യമാണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അപ്പൊ എന്ത് കാര്യം വന്നാലും നമുക്ക് ഭഗവത്ഗീതയിൽ നിന്ന് വെറുതെ പഠിച്ചു പോവുകയല്ല, നമുക്കത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഭഗവത്ഗീതയിൽ നിന്ന് പഠിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ ഓരോ ക്യാരക്ടറും
ഇതിൽ നമ്മുടെ ചുറ്റും കാണുന്ന ആളുകളാണ് ഇതിൽ ഓരോ വ്യക്തികളും. ധൃതരാഷ്ട്രനാണെങ്കിൽ അദ്ദേഹത്തെ പോലെ ധാരാളം പേരെ നമുക്ക് കാണാം, അല്ലെ? അതേപോലെ അർജുനനെ പോലെയുള്ളവരെ കാണാം, ദുര്യോധനനെ പോലെയുള്ളവരെ കാണാം, സഞ്ജയൻ, വിതുരർ, ഇവരെ പോലെയുള്ള ധാരാളം ആളുകളെ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓരോരുത്തരെയും എങ്ങനെ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ നമ്മൾ എങ്ങനെ പരിഹരിക്കണം എന്നുള്ള ഗുണപാഠമാണ് നമുക്ക് ഭഗവത്ഗീത പഠനത്തിലൂടെ നേടേണ്ടത് എന്നാണ്. അതാണ് തരുന്നത്, അത് നമ്മൾ നേടണം എന്നുള്ളതാണ് ഇവിടെ ശ്രീല പ്രഭുപാദരും ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് വിശദമായ ഭാവാർത്ഥം തന്നെ അദ്ദേഹം നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പൊ മഹാഭാരത യുദ്ധത്തിലേക്ക് നയിച്ച കാരണങ്ങളൊക്കെ നമുക്കറിയാം. അന്ധനാണ് ധൃതരാഷ്ട്രർ, അദ്ദേഹത്തെ പോലെ അന്ധനാണ് ആരും, ആത്മീയമായിട്ട് അന്ധരാണ്. 100 മക്കള് നമ്മൾ പറയും ആസ് ദ ഫാദർ സോ ദ ചൈൽഡ് എന്നല്ലേ, യഥാപിത തഥാ പുത്ര എന്നാണ്. അപ്പൊ അന്ധനായ ആധ്യാത്മികമായിട്ട് മാനസികമായിട്ട് ഹൃദയത്തിൽ അന്ധത ബാധിച്ച ആളാണ് ധൃതരാഷ്ട്രർ. മക്കളും അതേപോലെ ആധ്യാത്മികമായിട്ട് അന്ധരായിരുന്നത് കൊണ്ടാണ് നന്മയെ തിരിച്ചറിയാൻ അവർക്ക് സാധിക്കാത്തത്. പാണ്ഡുപുത്രന്മാരിൽ നിന്ന് അവർക്ക് അർഹതപ്പെട്ട പ്രദേശങ്ങൾ പിടിച്ചെടുത്തതും കള്ളച്ചൂതുകളിലൂടെ പിടിച്ചെടുത്തതും അവരെ 12 വർഷം നാടുകടത്തിയതും 1 വർഷം അജ്ഞാതവാസത്തിൽ വിട്ടതും തിരിച്ചു വന്നവർക്ക് അർഹമായിട്ടുള്ളത് ചോദിച്ചപ്പോൾ കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഭഗവാൻ കൃഷ്ണൻ ദൂതുമായിട്ട് പോയിട്ട് പോലും അവർക്ക് അത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും ധർമ്മത്തിന്റെ പാത അവർക്ക് ഇച്ചിരിയെങ്കിലും പാലിക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. ഒരു സൂചി കുത്താനുള്ള സ്ഥലം പോലും കൊടുക്കില്ല എന്നുള്ള ദുര്യോധനന്റെ വാശിയാണ് ഈ യുദ്ധത്തിലേക്ക് എത്തിച്ചത്. അല്ലെങ്കിൽ ധർമ്മിഷ്ഠരായ പാണ്ഡുപുത്രന്മാർക്ക് ഈ യുദ്ധം ഒട്ടും ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്തതായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പോ കുരുക്ഷേത്രത്തിൽ ദുര്യോധനന്റെ വാശി കൊണ്ട് 11 അക്ഷൗണിപ്പട കൗരവരുടെ ഭാഗത്തു നിന്നും 7 അക്ഷൗണിപ്പടയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനും പാണ്ഡവരുടെ ഭാഗത്തു നിന്നും ഏറ്റുമുട്ടാനായിട്ട് യുദ്ധക്കളത്തിൽ തയ്യാറായിട്ട് നിൽക്കുന്നു. എന്തായാലും അവർ യുദ്ധം ചെയ്യും എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിട്ടും ധൃതരാഷ്ട്രർ എന്ത് ചെയ്യുന്നു, സംശയത്താൽ ചോദിക്കുകയാണ്, തന്റെ മന്ത്രിയോട് ചോദിക്കുന്നു, അവിടെ എന്താണ്, അവിടെ സഞ്ജയ പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ ഉത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? എന്റെ മക്കൾ, നമ്മുടെ ചിലരുടെ സ്വഭാവമാണ് ഞാൻ എന്റെ അതേപോലെ ഇവരെല്ലാം കുരുവംശജരാണ്, പാണ്ഡുപുത്രന്മാരും അതേപോലെ തന്നെ ധൃതരാഷ്ട്രരും ധൃതരാഷ്ട്രരുടെ പുത്രന്മാരും എല്ലാം. എന്നിട്ടും ധൃതരാഷ്ട്രർ ഹൃദയത്തിൽ അന്ധത ബാധിച്ചതുകൊണ്ട് അദ്ദേഹം തന്റെ പുത്രന്മാരെ മാത്രം കുരുവംശജരായിട്ട് കണക്കാക്കുന്നു. കുരു എവിടാണെന്ന് അറിയാമല്ലോ, രാജ്യം എവിടെയാണ്? ഹരിയാനയിലാണ്. ഡൽഹിയിൽ നിന്ന് 170 കിലോമീറ്റർ നോർത്തായിട്ട് വരുന്നതാണ് കുരുക്ഷേത്രം. കുരു എന്ന് പറയുന്ന രാജാവിന്റെ അനന്തരഗാമികളായിട്ടാണ് ഇവരെ എല്ലാം അറിയപ്പെടുന്നത്. അപ്പോ ഇവിടെ ഇങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യമേ ഇല്ല എന്നുള്ളതാണ്. കാരണം അവർ യുദ്ധസന്നദ്ധരായിട്ട് എത്തിച്ചേർന്ന. എന്നിട്ടും അദ്ദേഹത്തിന് സംശയം എന്താണ്, എന്റെ മക്കൾ ഏതെങ്കിലും കാരണവശാൽ ജയിക്കാതെ വരുമോ എന്നുള്ള ഒരു സംശയം അദ്ദേഹത്തിനുണ്ട്. കാരണം എന്താ, യുദ്ധം നടക്കുന്നത് പണ്ട് മുതലേ അറിയപ്പെടുന്ന ധർമ്മക്ഷേത്രത്തിലാണ്. അപ്പൊ ധർമ്മം മാത്രമേ വിജയിക്കൂ, സത്യമേവ ജയതേ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. സത്യം മാത്രമേ ജയിക്കൂ എന്നുള്ള ധർമ്മക്ഷേത്രത്തിലാണ് ആദികാലം മുതൽ, വേദകാലം മുതൽ, സ്മരണാതീത കാലം മുതൽ അതൊരു തീർത്ഥാടന കേന്ദ്രമാണ്. ദേവന്മാർ പോലും ആരാധന നടത്തുന്നു. പണ്ട് കാലഘട്ടത്തിൽ ദേവന്മാരും ഭൂമിയിൽ എത്തുന്ന, ഇവിടെ നിന്നും ബുദ്ധന്മാരായിട്ടുള്ള ഭക്തന്മാരെല്ലാം അങ്ങോട്ടും പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ദേവന്മാര് പോലും ആരാധന നടത്തുന്ന ഒരു പവിത്ര സ്ഥാനമായിരുന്നു. അപ്പൊ അതിന്റെ സ്വാധീന ശക്തിയില് പാണ്ഡവർ എന്താണ്, അവർക്ക് അനുകൂലമാകുമോ ഈ ധർമ്മക്ഷേത്രം? അതേപോലെ തന്നെ ധർമ്മക്ഷേത്രത്തിന്റെ സ്വാധീനത്തിൽ എന്റെ മക്കൾ എന്തെങ്കിലും ഒത്തുതീർപ്പില് തയ്യാറാകുമോ? അല്ലെങ്കിൽ അത് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. ഒത്തുതീർപ്പ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല.
അല്ലെങ്കിൽ പാണ്ഡുപുത്രന്മാർ ഒത്തുതീർപ്പിന് വരുമോ? കാരണം ഒരു രക്തരൂഷിതമായ യുദ്ധം ചിലപ്പോൾ ധർമ്മിഷ്ഠരായ പാണ്ഡവർ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ അവര് ചിലപ്പോൾ യുദ്ധം വേണ്ടെന്ന് വെക്കുകയാണെങ്കിൽ അത് കൗരവന്മാരുടെ വിജയത്തിൽ കലാശിക്കും. അപ്പൊ അത് അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട്. ധർമ്മക്ഷേത്രം അവരെ സ്വാധീനിച്ച യുദ്ധം ഒഴിവാക്കുമോ എങ്കിൽ എൻ്റെ മക്കൾക്ക് അത് നല്ലതായിരിക്കും. അപ്പൊ എന്താണ്, എനിക്കോ നമ്മുടെ പേരൻസിനെ പോലെയാണ് എനിക്കോ പറ്റിയില്ല, എൻ്റെ മക്കളെങ്കിലും ആകട്ടെ എന്നുള്ളതാണ്. അപ്പൊ ഒരു യഥാർത്ഥ രാജാവാകാനായിട്ട് ധൃതരാഷ്ട്രർക്ക് സാധിച്ചിട്ടില്ല. കാരണം എന്താ, നിയമം അനുസരിച്ച് അന്ധൻ ഒരു രാജാവാകാൻ സാധ്യമല്ല. അപ്പൊ നമ്മൾ പറയുന്ന പോലെ ഇൻചാർജ് എന്നതുപോലെയാണ് ഭരണത്തിൽ ഇരിക്കുന്നത്. അപ്പൊ എനിക്ക് കിട്ടാത്തത് എൻ്റെ മക്കൾക്ക് കിട്ടട്ടെ. നമ്മൾ അഡ്മിഷനൊക്കെ പോകുന്ന അങ്ങനെയാണ്, കുട്ടികളുടെ ഇഷ്ടം അനുസരിച്ചല്ല നമ്മൾ പലതും ചെയ്യുന്നത്. ഇവിടെ ഇഷ്ടമാണ്, ദുര്യോധനനെല്ലാം ആർത്തിമൂത്ത ആളുകളാണ്. അങ്ങനെ അത് കാരണം അവരും ധർമ്മിഷ്ഠരല്ലാത്തത് കാരണം, ദുർബുദ്ധിയുള്ളവരായത് കാരണം എന്ത് ചെയ്യുന്നു, അവർ തന്നെ കസിൻസായ പാണ്ഡവരെ അങ്ങേയറ്റം ദ്രോഹിക്കാൻ ശ്രമിക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോ ധൃതരാഷ്ട്രർക്ക് പല പ്രതീക്ഷകളും ഇങ്ങനെയുണ്ട്, സംശയങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും യുദ്ധം വേണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. പിന്നെ യുദ്ധം ചെയ്താലും ചെയ്തില്ലെങ്കിലും ഭഗവാൻ കൃഷ്ണൻ ഒരു പദ്ധതിയുണ്ട്. ഏതാണ് ശ്രീല പ്രഭുപാദർ പറയുന്നത്, ഞാറ് നടുമ്പോ അല്ലെ വയലില് ഏതാണ് കളകൾ പറിച്ചു കളയുന്നത് പോലെ, ഞാറിന് ദൂഷ്യം വരുത്തുന്ന കളകളെ പറിച്ചു കളയുന്നത് പോലെ ദുര്യോധനാദികളായ കളകളെ ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കണം എന്ന ഒരു പദ്ധതിയുമായിട്ടാണ് ഭഗവാൻ യുദ്ധരംഗത്ത് എത്തിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സംശയിച്ചതുപോലെ, ധൃതരാഷ്ട്ര സംശയിച്ചതുപോലെ ഒത്തുതീർപ്പൊന്നും നടക്കാനായിട്ടുള്ള സാധ്യത ഇല്ല. പാണ്ഡവരുടെ പക്ഷത്ത് ഭഗവാൻ ഉള്ളത് കൊണ്ട്, ഭഗവാന്റെ ഇച്ഛ ആയതുകൊണ്ട് അതിനുള്ള സാധ്യത ഒട്ടും തന്നെ ഇല്ല. ഇനി 2-ാമത്തെ ശ്ലോകം മുതൽ 11-ാമത്തെ ശ്ലോകം വരെ ദുര്യോധനന്റെ വിവിധ തരം പ്രവർത്തികളാണ് ഇവിടെ കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭയവും അദ്ദേഹത്തിന്റെ നയചാതുര്യതയും ഡിപ്ലോമസിയും എല്ലാം ഇവിടെ കാണിക്കുകയാണ് 2 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങളിൽ. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, ഇപ്പൊ സഞ്ജയൻ പറയുന്നുണ്ട്, ദൃഷ്ടോത്തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാവചനമബ്രവീത് പൈശ്യേതാം പാണ്ഡുപുത്രാണാമാചാര്യ മഹദീം ചമോം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. അപ്പൊ ഇവിടെ എന്താണ്, ഒരു രാജാവിന്റെ പദവിയിൽ ഇരുന്നാണ് യുദ്ധം ചെയ്യുന്നത്. എന്നിട്ട് പോലും കീഴ്വഴക്കത്തിന് വിരുദ്ധമായി അദ്ദേഹം സൈന്യാധിപന്റെ അടുത്ത് ഭയം മൂലം, പാണ്ഡവരുടെ സൈന്യത്തെ കണ്ട ഭയം മൂലം ഓടിപ്പോയി പറയുകയാണ്, കണ്ടോ യഥാർത്ഥത്തിൽ അവര് നിർത്തിയിരിക്കുന്നത് കണ്ടോ, ദൃഷ്ടദ്യുമ്നന്റെ നേതൃത്വത്തിൽ പടനീക്കം നടത്തിയിരിക്കുന്നത് കണ്ടോ. പിന്നെ എന്താണ്, അതേപോലെ തന്നെ ദ്രോണരുടെ ആചാര്യന്റെ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ ആ തെറ്റുകൾ ഇനി ആവർത്തിക്കരുതെന്ന് ഉള്ള ഒരു മുന്നറിയിപ്പും കൂടെ നൽകുകയാണ് ഇവിടെ ദുര്യോധനൻ ചെയ്യുന്നത്. അപ്പൊ രാജാവായിരുന്നിട്ടും ഓടിച്ചെന്ന് പറയുകയാണ്, അതെല്ലാം ഭയം കാരണമാണ് ഓടിപ്പോയത്. അവിടെ ചെന്നപ്പം ഭയം ആചാര്യൻ മനസ്സിലാക്കിയാലോ എന്ന് വെച്ചിട്ട് ഒരു രാഷ്ട്രീയക്കാരനെ പോലെ അത് ഒളിച്ചു വെച്ചിട്ട് ഗുരുവിനെ വന്ദിക്കാൻ വന്നത് എന്നുള്ള തരത്തില്, അതേപോലെ തന്നെ യുദ്ധരംഗം വിവരിച്ചു കൊടുക്കാൻ വന്നത് എന്ന തരത്തില് പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ആദ്യം തെറ്റുകൾ പറഞ്ഞു കൊടുക്കുന്നു. ദ്രോണാചാര്യൻ എന്ത് ചെയ്തു, ശത്രുവായിരുന്നിട്ടും ധ്രുവരാജാവിന്റെ മകൻ ദൃഷ്ടദ്യുമ്നനെ എന്ത് ചെയ്തു, അത് ആചാര്യനെ വധിക്കാൻ വേണ്ടിയിട്ട് ജനനമെടുത്ത ആളാണ് ദൃഷ്ടദ്യുമ്നൻ. എന്നിട്ട് പോലും ദ്രുപദൻ ആവശ്യപ്പെട്ടപ്പോ എല്ലാ യുദ്ധരഹസ്യങ്ങളും യുദ്ധതന്ത്രങ്ങളും ആയുധ ഉപയോഗങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്തു. ഇപ്പൊ കണ്ടില്ലേ, ഗുരുവിന് എതിരായിട്ട് തന്നെ സൈന്യ വ്യൂഹത്തെ വിഭജിച്ച് നിർത്തിയിരിക്കുന്നത് കണ്ടില്ലേ, വ്യൂഢം എന്ന് വെച്ചാൽ കൂട്ടം. അപ്പൊ നന്നായിട്ട് അറേഞ്ച് ചെയ്ത് നിർത്തിയിരിക്കുന്ന ചതുരംഗപ്പടയാണ്. അപ്പൊ ഓരോന്നിനും ഓരോ സ്ഥാനമുണ്ട്, ഓരോ സൈന്യാധിപൻ എവിടെ നിൽക്കണം, അങ്ങനെയുള്ള വളരെ സമർത്ഥമായിട്ടാണ് സൈന്യത്തെ നിലനിർത്തിയിരിക്കുന്നത്. അപ്പൊ അത് കണ്ടപ്പോഴാണ് കുറച്ച് പേടി. 7 അക്ഷകുണിയെ ഉള്ളൂ എങ്കിലും ഇവിടെ കൗരവർക്ക് 11 ഉണ്ടെങ്കിലും പേടിയായി പോയി ഇത് നിർത്തിയിരിക്കുന്നത് കണ്ടപ്പോ. ഒരു യുദ്ധം ചെയ്യുന്ന ഒരാളിന് സൈന്യാധിപന് ഇത് യുദ്ധ രംഗത്ത് നിർത്തിയിരിക്കുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാകും എത്ര ശരിയായിട്ടാണ് അത് വിന്യസിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാകും. അടുത്ത 4 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങളില്
പാണ്ഡവരുടെ പക്ഷത്തുള്ള മറ്റ് യുദ്ധവീരന്മാരെ കുറിച്ച് പറയുകയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു താക്കീത് കൊടുക്കുന്നു. ഇഷ്ടപ്പെട്ടവരാണ് പാണ്ഡവർ. അത് ധൃഷ്ടദ്യുമ്നന് ചെയ്തത് തെറ്റാണ്. അഭ്യാസങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തതേ തെറ്റ്. പിന്നെ ഇഷ്ടപ്പെട്ട ശിഷ്യന്മാരാണ് പാണ്ഡവര് എന്ന് വെച്ചിട്ട് ഇവിടെ യുദ്ധരംഗത്ത് ആ ഇഷ്ടമൊന്നും കാണിച്ചേക്കരുത്. അത് ഞങ്ങളുടെ പരാജയത്തിന് ഇടയാക്കും. ദയാദാക്ഷിണ്യം ഒന്നും കാണിക്കരുത്, അത് പരാജയത്തിന് ഇടയാക്കും എന്നും കൂടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അടുത്ത് പറയുന്നുണ്ട്, അത്ര ശൂര മഹേശ്വാസ ഭീമാർജുന സമായുധേ യുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ ദൃഷ്ടകേതു ചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബശ്ച നരപുംഗവഃ. യുധാമന്യശ്ച വിക്രാന്ത ഉത്തമൗജാക്ഷ വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയശ്ച സർവൈവ മഹാരഥാഃ അസ്മാകം തു വിജിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ. അപ്പൊ ഇതുവരെയുള്ള കാര്യങ്ങള് ഭീമാർജുനന്മാരോട് കിടപിടിക്കുന്ന പാണ്ഡവപക്ഷത്തുള്ള യുദ്ധവീരന്മാരെ കുറിച്ചാണ് 4 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞു കൊടുക്കുന്നത്. ഭീമനും അർജുനനും അവരുടെ ശക്തിയെ കുറിച്ച് ദുര്യോധനന് വളരെ ബോധ്യമുള്ളതാണ്. മറ്റു വീരന്മാരും ഒട്ടും മോശക്കാരല്ല. എല്ലാവരും യുദ്ധത്തില് വളരെ അധികം മുന്നിട്ട് നിൽക്കുന്ന വിജയത്തിന് വളരെ മുന്നിട്ട് നിൽക്കുന്നവരാണ്. എല്ലാ ആയുധങ്ങളും എല്ലാം ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നവരാണ് അവർ. എന്റെ വിജയത്തിന് വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നവരാണ് എന്നാണ് പറയുന്നത്. അതിൽ ഓരോരുത്തരുടെ പേരുകൾ എടുത്ത് പറയുന്നുണ്ട്. യുധാനന് സാത്യഹി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഒരു അക്ഷോണി പടയുടെ തലവനാണ്. വിരാടൻ മത്സ്യരാജാവ്. അതേപോലെ തന്നെ അജ്ഞാതവാസക്കാലത്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്തതാണ് ദൃഷ്ടകേതു. ശിശുപാലന്റെ മൂത്ത മകനാണ്. ശിശുപാലന്റെ ഗ്രാൻഡ് സൺ ആണ് ചേകിതാനൻ. അംബാലികയുടെ പിതാവാണ് കാശിഭോജൻ, കാശിരാജ. കുന്തിഭോജൻ കുന്തിദേവിയുടെ പിതാവ്. ശൈബൻ ശിബില രാജാവ്, യുദ്ധവീരനാണ്. പിന്നെ കുന്തിഭോജന്റെ മകൻ പുരുജിത്ത് ഉണ്ട്, അശ്വമേധത്തിന് പ്രോത്സാഹിപ്പിച്ച ആളാണ്. യുധാമന്യുണ്ട്, പിന്നെ ഉത്തമ വിജയുണ്ട്. സുഭദ്ര പുത്രനായ അഭിമന്യുണ്ട്, അദ്ദേഹം അർജുനന്റെ ശിഷ്യനും കൂടെയാണ്. പിന്നെ ദ്രൗപദി പുത്രന്മാരായ പ്രതിവിന്ധ്യ, ശ്രുതസേന, ശ്രുതകീർത്തി, ശ്രുതാനീക, ശ്രുതകർമ്മ എന്നിവരുമുണ്ട്. അപ്പൊ എല്ലാവരും മഹാരഥന്മാരാണ്. അപ്പോ എന്റെ സൈന്യത്തെ ചിലപ്പോ അവര് തോൽപ്പിച്ചേക്കാം എന്നുള്ള ഒരു ഭീതി ദുര്യോധനനുണ്ട്. അത് കഴിഞ്ഞ് ദുര്യോധനൻ ഇത് കേട്ടിട്ട് ആചാര്യൻ എന്തെങ്കിലും എന്റെ പേടിയാണ് എന്ന് വിചാരിച്ചാലോ, എനിക്ക് ഭയമുണ്ടെന്ന് മനസ്സിലാക്കിയാലോ എന്നതുകൊണ്ട് അദ്ദേഹം പറയുന്നു, എന്റെ പക്ഷത്തും എന്റെ കൂടെ നിന്ന് യുദ്ധം ചെയ്യാനായിട്ട് താങ്കളെ പോലെയും ഭീഷ്മാചാര്യനെ പോലെയും അതേപോലെ മറ്റ് വീരയോദ്ധാക്കൾ യുദ്ധത്തിൽ ഒരിക്കലും പരാജയപ്പെട്ടിട്ടുള്ള ധാരാളം ധീരന്മാരുണ്ട്. അസ്മാകണ്ടോ വിശിഷ്ടായി താനിബോധാജിതോത്തമ നായക മമ സൈന്യസ്യ സജ്ഞാർത്ഥം താൻ ബ്രവീമിതേ ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമരീം ജയ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്യേ സദൈവ ച അന്യേ ച ബഹവഃ ശൂരാ മദർത്തേ തക്തജീവിതാഃ നാനാ ശസ്ത്രപ്രഹരണ സർവേ യുദ്ധാ വിശാരദാഃ അപര്യാപ്തം തത് അസ്മാകം ബലം ഭീഷ്മാഭിലഷിതം പര്യാപ്തം ദിതം ഏതേഷാം ബലം ഭീമാതിരക്ഷിതം അയനേഷു ച സർവേഷു യഥാഭാഗം അവസ്ഥിതാഃ ഭീഷ്മമേവ അഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. അപ്പൊ ഇവിടെ പറഞ്ഞു പോകുന്നത്, എന്റെ സൈന്യത്തില് താങ്കളുണ്ട്, ദ്രോണർ എല്ലാ യുദ്ധങ്ങളിലും വിജയിച്ച താങ്കളുണ്ട്, പിന്നെ ആരുണ്ട്, ഭീഷ്മ പിതാമഹനുണ്ട്, കർണനുണ്ട്, കൃപനുണ്ട്, ദ്രോണാചാര്യരുടെ ഭാര്യ സഹോദരനാണ്, അശ്വത്ഥമാവുണ്ട്, ദ്രോണരുടെ മകൻ വികർണനുണ്ട്, ദുര്യോധനന്റെ സഹോദരൻ ഭൂരിശ്രവസ് സോമദത്തന്റെ പുത്രനുണ്ട്. ഇവരെല്ലാം എല്ലാ ആയുധങ്ങളും വിനിയോഗിക്കാൻ കഴിവുള്ളവരാണ്, വീരയോദ്ധാക്കളാണ്, എല്ലാ യുദ്ധമുറകളിലും പ്രാവീണ്യമുള്ളവരാണ്. പിന്നെ ജയദ്രഥനുണ്ട്, ദുശ്ശളയുടെ ഭർത്താവ്. കൃതവർമാവുണ്ട്, പിന്നെ അദ്ദേഹമാണെങ്കിൽ നാരായണീയ സൈന്യത്തിന്റെ സർവാധിപനാണ്. പക്ഷെ ഇവിടെയാണ് കൂറ്. അപ്പൊ അദ്ദേഹത്തിന്
നാരായണി സേനയോടൊപ്പം വിട്ടതാണ്. ശല്യരുണ്ട്. മാദ്രിയുടെ സഹോദരൻ പാണ്ഡവരെ സഹായിക്കാൻ വന്ന് ചതിച്ചങ്ങ അപ്പുറത്തെ സൈഡിലോട്ട് കൗരവന്മാര് കൊണ്ടുപോയതാണ്. അപ്പൊ ഇങ്ങനെ പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ധാരാളം പ്രഗത്ഭരായിട്ടുള്ള യുദ്ധവീരന്മാരുണ്ട്. അവിടെ ചേർന്നത് കൊണ്ട് മാത്രം അവരെല്ലാം മരണത്തിന് വിധിക്കപ്പെട്ടവരാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ദുര്യോധനൻ പറയുന്നു, ഈ സുഹൃത്തുക്കളുടെ എല്ലാം ഐക്യം എന്റെ വിജയത്തിന് ഇടയാക്കും എന്ന് പറയുന്നു. അടുത്ത അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഭീഷ്മദേവനെ പുകഴ്ത്തുന്നു. അപ്പൊ ഭീഷ്മദേവനാണ് സർവ്വ സൈന്യാധിപൻ. അപ്പൊ അദ്ദേഹം ആണ് എത്ര യുദ്ധം ചെയ്തിട്ടൊന്നും കണക്കില്ല. എല്ലാ ദേവന്മാരാണ് അദ്ദേഹത്തിന് എല്ലാ ആയുധ വിദ്യകളും എല്ലാം പകർന്നു കൊടുത്തത്. സർവജ്ഞാനിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സൈന്യം ഒരിക്കലും പരാജയപ്പെടില്ല എന്നാണ് ദുര്യോധനന്റെ വിശ്വാസം. അപ്പൊ ഭീഷ്മദേവന്റെ കരുത്തിനെ കുറിച്ച് പറയുന്നു. അദ്ദേഹത്തിന് വേണ്ട പ്രൊട്ടക്ഷൻ എല്ലാവരും സുരക്ഷ കൊടുക്കണം. കാരണം അദ്ദേഹം വലിയ യുദ്ധവീരനാണെങ്കിലും പ്രായമായി പോയില്ലേ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ പ്രധാനമായ സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ ഭീഷ്മദേവർക്ക് വേണ്ട സുരക്ഷ ഉറപ്പാക്കണം എന്നും പറയുന്നു. അപ്പൊ ഭീഷ്മദേവരെ പുകഴ്ത്തിയപ്പോൾ മറ്റുള്ളവർക്ക് അവരെ ഇകറ്റി പറഞ്ഞോ എന്ന് തോന്നുമോ എന്നുള്ള ആ നയതന്ത്രജ്ഞത കാരണം അദ്ദേഹം പറയുന്നു, എല്ലാവരും വലിയ മിടുക്കരാണ്, എല്ലാവരും ഭീഷ്മദേവനെ സഹായിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിന് സുരക്ഷിത ഉറപ്പാക്കി അവരവരുടെ കടമ നിർവഹിക്കുക എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഭീഷ്മരും അതേപോലെ തന്നെ ദ്രോണരും മറ്റ് ഉന്നത വീരന്മാരും ഒന്നും അദ്ദേഹത്തെ ചതിക്കത്തില്ല എന്നൊരു വിശ്വാസവും. കാരണം ചൂതുകളിയുടെ സമയത്തോ ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്തോ ഇവരൊന്നും ഒരക്ഷരം മിണ്ടിയില്ല. എല്ലാവരും സിംഹാസനത്തോട് പ്രതിജ്ഞാബദ്ധരായതുകൊണ്ടാണ് മിണ്ടാതിരുന്നത്. അപ്പൊ അത് തന്നെ ഇവിടെ സംഭവിക്കും. അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് കൗരവർക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അങ്ങനെ ഞാൻ യുദ്ധം ജയിക്കും എന്നുള്ള ഒരു വിശ്വാസമാണ്, അങ്ങനെ ഒരു വിജയ പ്രതീക്ഷയാണ് ആർക്കുള്ളത്? ദുര്യോധനന് ഉള്ളത്. അപ്പൊ ആ തരത്തിലുള്ള ഒരു പ്രതീക്ഷയായിട്ടിരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തെ തൃപ്തിപ്പെടുത്താൻ ഇദ്ദേഹത്തിന്റെ വ്യാകുലതയും ഭയവും എല്ലാം കണ്ട് ഭീഷ്മാചാര്യർ എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിന്റെ ശംഖനാദം പുറപ്പെടുവിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു, ഭീഷ്മർ ആണ് ഭീമൻ ഭീഷ്മരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോ ഒന്നുമല്ല. ഭീമനെ കുറിച്ചൊരു പേടിയുണ്ട്. കാരണം ഭീമൻ ഉഗ്രപ്രതിജ്ഞകളൊക്കെ എടുത്തിട്ടുണ്ട് അല്ലെ. 100 പേരെയും കൊല്ലും, ദുര്യോധനെ പ്രത്യേകിച്ച് എന്റെ ഗദായുദ്ധത്തിൽ ഞാൻ പരാജയപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് പേടിയുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ അളവറ്റതാണ് നമ്മുടെ സൈന്യബലം. പിതാമഹനായ ഭീഷ്മര സുരക്ഷിതവുമാണ്. ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാകട്ടെ വളരെ പരിമിതവും. അപ്പൊ അസൂയുണ്ട്. കാരണം അദ്ദേഹം വലിയൊരു യുദ്ധവീരനാണ് ഭീമൻ. പിന്നെ ഇദ്ദേഹത്താലാണ് എനിക്ക് മരണം സംഭവിച്ചാൽ അദ്ദേഹത്താലായിരിക്കും മരണം സംഭവിക്കുക എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഭീമനെ കുറിച്ച് ഇകട്ടി പറയുകയാണ്. ഭീഷ്മർ ഉള്ളപ്പോൾ ഭീഷ്മരുടെ സൈന്യം മാത്രമേ ജയിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പരാക്രമിയും കുരുപിതാമഹനുമായ ഭീഷ്മർ ദുര്യോധന ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖം എടുത്ത് ഊതി എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഭീഷ്മരുടെ ശംഖനാദം 12 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങള് ശംഖധ്വനിയും പാണ്ഡവ വിജയ ലക്ഷണങ്ങളുമാണ് പറയുന്നത്. ഈ ശംഖനാദം മുഴക്കിയപ്പോൾ തന്നെ ഭീഷ്മർ ഉദ്ദേശിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ മറുവശത്തുള്ളത് കൊണ്ട് അവർക്ക് മാത്രമേ വിജയം ഉറപ്പുള്ളൂ. അതേസമയം കൗരവ സൈന്യം പരാജയപ്പെടും എന്നുള്ള ഒരു ഒരു ധ്വനിയാണ് ഭീഷ്മർ നൽകുന്നത്. അതേസമയം അനുകമ്പയോടാണ് തൻ്റെ കൊച്ചുമകനെ പ്രീതിപ്പെടുത്താനായിട്ട് അദ്ദേഹം ശംഖനാദം ഗർജത്തിന്റെ സിംഹത്തിന്റെ ഗർജനത്തോടെയുള്ള ശംഖനാദം മുഴക്കിയതെന്നാണ് പറയുന്നത്. അപ്പോ ഈ ശംഖനാദത്തോട് കൂടി തന്നെ ദുര്യോധനനെ ബോധ്യപ്പെടുത്തണം കൗരവ സൈന്യം ഒരിക്കലും വിജയിക്കത്തില്ല, വിജയ സാധ്യത വളരെ കുറവാണ് എന്ന്. എന്നാൽ ഞാൻ എന്ത് ചെയ്യും? എന്റെ കർത്തവ്യം എന്ന നിലയ്ക്ക് ഞാൻ അങ്ങേയറ്റം ശ്രദ്ധയോടെ യുദ്ധം ചെയ്യുകയും ചെയ്യും എന്നും ബോധ്യപ്പെടുത്തുകയുണ്ടായി. അപ്പോ ഇതിനെ തുടർന്ന് എന്ത് ചെയ്തു?
പാണ്ഡവ സൈന്യത്തില് പ്രമുഖരായിട്ടുള്ള അതാണ് ശ്രീകൃഷ്ണ ഭഗവാനും അതേപോലെ തന്നെ അർജുനനും എന്ത് ചെയ്തു, ശംഖനാദം മുഴക്കാനായിട്ട് തുടങ്ങി. ആ ശംഖനാദത്തിനെ തുടർന്ന് എല്ലാവരും ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം എന്നിവയുടെ ശബ്ദത്താല് യുദ്ധരംഗത്ത് ഒരു ബഹളം ആയിരിക്കും, ആഘോഷം പോലെയാണ് യുദ്ധം നടത്തുന്നത്. അവിടെ കോലാഹലത്തിന് അത് ഇടയാക്കി എന്നാണ് പറയുന്നത്. എല്ലാ വാദ്യമേളങ്ങളില് അതിന്റെ ശബ്ദം കൊണ്ട് അവിടെ ശബ്ദമുഖരിതമായി എന്നാണ് പറയുന്നത്. അപ്പോ വെള്ളക്കുതിരയെ കെട്ടിയ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖകൾ എന്ത് ചെയ്യുന്നു, മുഴക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അന്യേജ ബഹവാ ശൂരാ മദർത്തേ തക്ത ജീവിതാഹ നാനാ ശസ്ത്ര പ്രഹരണ സർവേ യുദ്ധ വിശാരദാഹ അപര്യാപ്തം തസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ദിതം ഏതേഷാം ബലം ഭീമാഭിരക്ഷിതം അയനേഷു ച സർവേഷു യഥാഭാഗം അവസ്ഥിതാഹ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്താ സർവ ഏവ ഹി തസ്യ സംജയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹഃ സിംഹനാദം വിനദ്യോഷൈ ശംഖം ദത്മോ പ്രതാപവാൻ തദശങ്കാശ്യ ഭേജശ്ച പാണ്ഡവ പണവാനഃ ഗോമുഖാഃ സഹസൈവാഭിനാന്യന്ത സശബ്ദസ്തു അമുലോഭവത് തദശേദർഹയർയുക്തേ മഹതീ സ്കന്ദനെ സ്ഥിരോ മാധവ പാണ്ഡവശ്ചൈവ ദിവ്യോ ശംഖോ പ്രദത്മധുഃ പാണ്ഡ്യജന്യം ഹൃഷീകേശം ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മോ മഹാശംഖം ഭീമകർമ്മ വിപ്രഭൃഗോദരഃ അനന്ത വിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷാമണി പുഷ്പകഃ പുഷ്പകൗ കാശ്യശ്ച പരമേശ്വസ്വ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകി ച അപരാജിതഃ ദ്രൗപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥ്വീപദേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദദ്മു പൃഥക് പൃഥക് സഘോഷാധാർത്തരാഷ്ട്രാണം ഹൃദയാനി വ്യധാരയൻ നഭശ്ച പൃഥ്വീം ചൈവ തുമലോ അഭ്യനുനാദയൻ. അപ്പൊ മറുവശത്ത് കൃഷ്ണാർജുനന്മാർ വെള്ളക്കുതിരകളെ പൂട്ടിയ വൻതേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖുകൾ മുഴക്കി. അതേ തുടർന്ന് ബാക്കി എല്ലാ പാണ്ഡവന്മാരും അതിലെ പ്രധാനികളെല്ലാം അവരവരുടെ ശംഖനാദങ്ങൾ മുഴക്കി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം സമയമായതുകൊണ്ട് നമുക്കിവിടെ നിർത്താം. അടുത്ത ക്ലാസ്സിൽ ബാക്കി നമുക്ക് എടുക്കാം. ഹരേ കൃഷ്ണ. ഇതിന്റെ കുറച്ചുകൂടെ വിവരണം അടുത്ത ക്ലാസ്സിൽ പറയാം. ഇപ്പൊ ഞാൻ ഓടിച്ച് വായിച്ചു പോയതാണ്. അതിന്റെ വിശദീകരണം അടുത്ത ക്ലാസ്സിൽ പറയാം. പക്ഷെ ആ സമയമായതുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവരും അറ്റൻഡൻസ് മാർക്ക് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് മാർക്ക് ചെയ്തല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലിങ്ക് ലിങ്ക് ഉണ്ട്. ഹരേ കൃഷ്ണ.